എല്ലാവർക്കും സ്വാഗതം. ഞാൻ kklatheefvadakkangara. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് വാഗമണ്ണിലെ വളരെ മനോഹരമായ ഒരു കാഴ്ചയായ പാലൊഴുകുംപാറ വെള്ളച്ചാട്ടമാണ്. വാഗമൺ മെഡോസിൽ നിന്നും 6 കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. പാലൊഴുകുംപാറ എന്ന പേര് പോലെ തന്നെ 2 വലിയ പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ ഒരു പാലരുവി ഒഴുകി വന്ന് ചിന്നിച്ചിതറി പതിക്കുന്ന വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിന്നും നോക്കിയാൽ വാഗമൺ പൈൻ ഫോറസ്റ്റിൻ്റെ ഒരു ഏരിയൽ വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. വാഗമണ്ണിൽ വരുന്ന സഞ്ചാരികൾ തീർച്ചയായും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് ഈ പാലൊഴുകുംപാറ വെള്ളച്ചാട്ടം. പാലൊഴുകുംപാറ വെള്ളച്ചാട്ടം സന്ദർശിക്കാൻ പറ്റിയ കാലം മഴക്കാലമാണ്. അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ ഇവിടെ കമ്പിവേലി കെട്ടി സഞ്ചാരികളെ അകത്തേക്ക് പ്രവേശിക്കുന്നത് വിലക്കിയിരിക്കുന്നു. വാഗമണ്ണിലെ വളരെ പ്രശസ്തമായ ഒരു വെള്ളച്ചാട്ടമാണ് പാലൊഴുകുംപാറ വെള്ളച്ചാട്ടം. ഇതിനെ ശിവഗംഗ വെള്ളച്ചാട്ടം എന്ന് വിളിക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്നും 1100 മീറ്റർ ഉയരത്തിൽ നിന്നാണ് ഈ വെള്ളച്ചാട്ടം താഴേക്ക് പതിക്കുന്നത്. ആയിരക്കണക്കിന് സഞ്ചാരികളാണ് ദിവസേന വാഗമൺ സന്ദർശിക്കുന്നത്. വന്നവർ തന്നെ വീണ്ടും വീണ്ടും ഇവിടം സന്ദർശിക്കുന്നു. കാരണം വാഗമണ്ണിൻ്റെ പ്രകൃതി സൗന്ദര്യവും കാലാവസ്ഥയുമാണ്.
ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് കരുതുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. കരീം മാഷ്, ഷൗക്കത്ത് അലി മാഷ് എന്നിവർക്കൊപ്പം കെ ലത്തീഫ് വടക്കാങ്ങര. ബൈ.